ഹലോ സുഹൃത്തുക്കളെ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊരു അത്ലീറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഡെയിലി നടക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഡെയിലി ഓടുന്നവരായിരിക്കും, അല്ലെങ്കിൽ കുറേ നേരം നിന്ന് വർക്ക് ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്നവരായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കോമൺ ആയിട്ട് വരുന്നൊരു പ്രോബ്ലമാണ് നീ പെയിൻ. ഒരുവിധപ്പെട്ട എല്ലാ ആൾക്കാർക്കും കാണുന്നൊരു പ്രോബ്ലമാണ് നീ പെയിൻ. സോ ഇത് വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് എങ്ങനെ മാറ്റിയെടുക്കാം എന്നൊരു വീഡിയോ ആണ് ഞാൻ ഇന്നിവിടെ ചെയ്യുന്നത്. സോ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുകൂടാതെ അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഒരു ബെല്ലൈക്കൺ കാണും, അത് പ്രസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വീക്കിലും എൻ്റെ പുതിയ പുതിയ വീഡിയോസ് ലഭിക്കുന്നതാണ്. പിന്നെ എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, അതുകൂടാതെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ എബി മാത്യു, വെൽക്കം ബാക്ക് ടു AMFL. നമ്മളുടെ ഈ നീ പെയിൻ മാറാനായിട്ട് മെയിനായിട്ട് നമ്മൾ ചെയ്യുക എന്ന് പറയുന്നത്, ഒന്ന്, നമ്മൾ നല്ല സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്ത് ഈ നീ പെയിൻ മാറ്റിയെടുക്കാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് സ്ട്രെങ്തനിങ് ചെയ്യുക. അതായത് ആ നീയുടെ ചുറ്റുമുള്ള മസിൽസിനെയും നീയെ സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. സോ അതിന് സ്ട്രെങ്തനിങ്ങിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ അതിനുശേഷം ഞാൻ എന്തൊക്കെ സ്ട്രെച്ചിങ് ആണെന്ന് കാണിച്ചു തരാം. അപ്പോൾ സ്ട്രെങ്തനിങ്ങിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കൗട്ടാണ് ഹാഫ് സ്കോട്ട് എന്ന് പറയുന്നത്. അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഹാഫ് സ്കോട്ട് നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ആദ്യം ഈ ലെഗ് ഒരു ഷോൾഡർ വിഡ്ത്തിലായിരിക്കും ഇരിക്കുന്നത്. ഞാൻ കറക്റ്റായിട്ട് സൈഡ് വ്യൂ കാണിച്ചു തരാം. ലെഗ് ഒരു ഷോൾഡർ വിഡ്ത്തിലായിട്ട് വെക്കുക, ചെസ്റ്റ് അപ്പ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ബാലൻസിന് വേണ്ടി കൈ രണ്ടും മുമ്പിലേക്ക് വെക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഗ്ലൂട്ട്സ് കൊണ്ട് പുറമോട്ട് ഇരിക്കുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നീസ് ഒരിക്കലും മുമ്പിലേക്ക് ബെൻഡ് ആവാൻ പാടില്ല. വളരെ ചെറിയ ഒരു ബെൻഡ് മാത്രമേ കൊടുക്കാവൂ. നേരെ നമ്മുടെ ഈ ഗ്ലൂട്ട്സ് കൊണ്ട് ലേശം വളരെ കുറച്ച് നമ്മൾ കസേര ഇരിക്കുന്ന പോലെ ജസ്റ്റ് താഴേക്ക് ഇരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് അത് ചെയ്യേണ്ടത്. രണ്ട് വൺ ഇത്ര ഇരുന്നാൽ മതി. എന്നിട്ട് നേരെ അപ്പാവുക, ഫുള്ള് സ്ട്രെയിറ്റ് ആവുക. അപ്പാവുമ്പോൾ ടു അപ്പ് ആൻഡ് സ്ട്രെയിറ്റ്, ത്രീ അപ്പ് ആൻഡ് സ്ട്രെയിറ്റ്. ഞാൻ ഇരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നല്ലോ, എൻ്റെ നീസിന് ഓവറായിട്ട് മുമ്പിലേക്ക് ബെൻഡില്ല, ചെറിയ ഒരു ബെൻഡ് മാത്രമാണ് കൊടുക്കുന്നത്. അത് എപ്പോഴും ശ്രദ്ധിച്ചോളുക. ഫോർ ഫൈവ് സിക്സ് സെവൻ ആൻഡ് എയ്റ്റ്. സോ ഇതാണ് ഗൈസ് ഹാഫ് സ്കോട്ട് എന്ന് പറയുന്നത്. സോ ഇത് മാക്സിമം നിങ്ങളൊരു 10 മുതൽ 20 റെപ്പറ്റീഷൻ വരെ ചെയ്യുക. അതൊരു 3-ഓ 4-ഓ സെറ്റ് ചെയ്യുക. ഇത്രയും സെറ്റ് ചെയ്യുമ്പോഴത്തേന് ഇടയ്ക്ക് ബ്രേക്ക് ഇട്ട് തന്നെ ചെയ്യാവും. പ്രോപ്പറായിട്ട് നമ്മുടെ ഒരു സെറ്റ് കഴിയുമ്പോൾ നമ്മൾ ഒരു 20 to 40 seconds അല്ലെങ്കിൽ 30 seconds ബ്രേക്ക് കൊടുത്തതിന് ശേഷമേ അടുത്ത സെറ്റിലേക്ക് പോകാവും. ഇത് നമ്മളുടെ ലെഗ് സ്ട്രോങ് ആക്കാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമ്മുടെ കോഡ്രിസെപ്സ്, നമ്മുടെ ഹാംസ്ട്രിങ്, നമ്മുടെ ഗ്ലൂട്ട്സ്, ഈ മസിൽസ് എല്ലാം സ്ട്രോങ് ആയി നല്ല രീതിയിൽ ലെഗിന് സപ്പോർട്ട് ചെയ്യാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു വർക്കൗട്ടാണ്. അടുത്തതായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വർക്കൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാഫ് റൈസസ് എന്നാണ്. അത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കൗട്ടാണ്. നമ്മൾ ഇതേപോലെ ലെഗ് അധികം വൈഡ് ആക്കേണ്ട, ലേശം അടുപ്പിച്ച് വെക്കുക. എന്നിട്ട് നേരെ ബോഡി വെച്ചുകൊണ്ട് നമ്മളുടെ ഹീൽസ് നേരെ മുകളിലേക്ക് അപ്പാക്കുന്നു, അവിടെ ഹോൾഡ് ചെയ്യുന്നു, പതുക്കെ ഡൗൺ ചെയ്യുന്നു. അപ്പാക്കുന്നു, ഹോൾഡ് ചെയ്യുന്നു, പതുക്കെ ഡൗൺ ചെയ്യുന്നു. ഇതിൻ്റെ സൈഡ് വ്യൂ ഞാൻ കാണിച്ചു തരാം. ലെഗ് നോർമൽ പിടിച്ചിട്ട് വെക്കുക, എന്നിട്ട് ചെസ്റ്റ് നേരെ അപ്പാക്കി വെക്കുക. എന്നിട്ട് നമ്മുടെ ഹീൽസ് നേരെ അപ്പാക്കുന്നു, ഹോൾഡ് ചെയ്യുന്നു, പതുക്കെ ഡൗൺ ചെയ്യുന്നു. ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. ഈ കാഫ് റൈസസ് എന്നൊരു വർക്കൗട്ട് നമ്മൾ മെയിനായിട്ട് അഫക്റ്റ് ആകുന്നത് ഈ ഒരു ഏരിയ ആയിരിക്കും. അതായത് ഈ ഒരു ഏരിയ, ഈ ഏരിയയിൽ രണ്ട് മസിലുണ്ട്, സോളിയസ് എന്നും ഗാസ്ട്രോണിയമസ് എന്ന് പറയുന്ന മസിൽസാണ്. സോ ഇതിനെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയാണ് ഈ കാഫ് റൈസസ് എന്ന വർക്കൗട്ട് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്ന വർക്കൗട്ട് ഹാംസ്ട്രിങ് കർൾ എന്നാണ് അതിൻ്റെ പേര്. നമ്മുടെ ഹാംസ്ട്രിങ്, അതായത് നമ്മുടെ ഈ ഒരു ഏരിയ, ഈ ഒരു ഏരിയയുള്ള മസിലിൻ്റെ പേരാണ് ഹാംസ്ട്രിങ് എന്ന് പറയുന്നത്. ഇതിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന ഒരു വർക്കൗട്ടാണ് ഹാംസ്ട്രിങ് കർൾ. അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നമുക്ക് വെയിറ്റ് ഒന്നും യൂസ് ചെയ്യാതെ തന്നെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കൗട്ടാണ്. നമ്മൾ കറക്റ്റായിട്ട് ഒരു സൈഡിലായിട്ട് ഇങ്ങനെ നേരെ നിൽക്കുക, രണ്ട് കാലും ലേശം വൈഡിൽ വെച്ച് നിൽക്കുക. എന്നിട്ട് നമ്മൾ നേരെ ബോഡി സ്ട്രെയിറ്റ് ആയിക്കൊണ്ട് നമ്മളുടെ ഒരു കാല് നേരെ പുറകിലേക്ക് ബെൻഡ് ആക്കിയാണ്, പക്ഷേ മുട്ട് മടക്കിക്കൊണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ള കാര്യം. വൺ ടു, മേളിലൊരു ചെറിയ ഒരു സെക്കൻഡ് ഹോൾഡ് കൊടുത്തിട്ട് പതുക്കെ താക്കാൻ ശ്രമിക്കുക. ത്രീ, അപ്പോൾ നമ്മളുടെ നമ്മുടെ ഈ ഒരു ഏരിയ ഉള്ള മസിലായിരിക്കും ഇത് ഫീൽ ആവുന്നത്. ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്
9, 10. ഇതാണ് ഹാംസ്ട്രിംഗ് കള്ള്. ഇതും ഒരു 10 മുതൽ 20 റപ്പ് വരെ ചെയ്യുക. മാക്സിമം ഒരു 3-4 സെറ്റ് ചെയ്യുക. എല്ലാ സെറ്റിൻ്റെ ഇടയും പ്രോപ്പറായിട്ട് ഗ്യാപ്പ് എടുക്കുക. റെസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് എല്ലാ സെറ്റിൻ്റെ ഇടയിൽ. നമ്മളുടെ അടുത്ത വർക്കൗട്ടിൻ്റെ പേരാണ് ലെഗ് എക്സ്റ്റെൻഷൻ. അത് നമ്മളുടെ വീട്ടിലെ ഉള്ള ഒരു ഇതുപോലൊരു കസേര ഉണ്ടെങ്കിൽ ഇതിൽ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടൊരു വർക്കൗട്ടാണ്. വേറെ ഒന്നുമല്ല, വളരെ സിമ്പിളാണ്. ഞാൻ എങ്ങനെയാണെന്നിപ്പോൾ കാണിച്ചു തരാം. നേരെ ആ കസേരയിലേക്ക് നമ്മൾ ഇരിക്കുക. ഇരുന്നു കഴിഞ്ഞാൽ ഉടനെ ചെയ്യേണ്ട രണ്ട് കാലും ഒരു 90 ഡിഗ്രി ആംഗിളിൽ വെക്കുക. ചെസ്റ്റ് അപ്പാക്കി ബോഡി നേരെ കസേരയിലോട്ട് ചേർത്ത് നേരെ ചാരി ഇരിക്കുക ഇങ്ങനെ. പിന്നെ എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, കസേര എടുക്കുമ്പോൾ എപ്പോഴും ബാക്ക് സ്ട്രെയിറ്റ് ആയിട്ടുള്ള കസേര എടുക്കുക. ബാക്ക് ആർച്ചായിരിക്കുമ്പോൾ അങ്ങനെ ഒന്നും എടുക്കുക, ബാക്ക് സ്ട്രെയിറ്റ് ആയിരിക്കുന്ന തന്നെ എടുക്കുക. ഇരുന്നിട്ട് നേരെ നമ്മുടെ ഒരു ലെഗ് മാത്രം മുകളിലേക്ക് നേരെ അപ്പ് ചെയ്യുന്നു, ഹോൾഡ് ചെയ്യുന്നു, പതുക്കെ ഡൗൺ ചെയ്യുന്നു. 1, 2, 3, 4, 5, 6, 7, 8. ഇത് ഒരു സൈഡിൽ ഫിനിഷായി കഴിയുമ്പം അടുത്ത സൈഡിലും ചെയ്യുക. എല്ലാ വർക്കൗട്ടും ഇതുപോലെ ആയിരിക്കും. നമ്മൾ ഒരു സൈഡിൽ ഫിനിഷായി കഴിയുമ്പോൾ നേരെ അടുത്ത സൈഡിലേക്ക് ചെയ്യുക. മാക്സിമം ഇതും ഒരു 10 മുതൽ 20 റെപ്പിറ്റേഷൻ വരെ ചെയ്യുക. അതുകൂടാതെ ഒരു 3 സെറ്റ് ചെയ്യുക, 3-4 സെറ്റ് ചെയ്യുക. പ്രോപ്പറായിട്ട് റെസ്റ്റ് എടുക്കുക. നമ്മളുടെ അടുത്ത വേരിയേഷനാണ് സ്ട്രെയിറ്റ് ലെഗ് റേസസ്. അതെങ്ങനെയാണ് ചെയ്യേണ്ടത് ഞാനിപ്പോൾ കാണിച്ചു തരാം. നേരെ ഇതുപോലൊരു മാറ്റോ നിങ്ങളുടെ വീട്ടിൽ എവിടെ സൗകര്യം എന്ന് പറയാം, ഇതുപോലെ നേരെ ഒരു മാറ്റ് എടുക്കുക. അതിലേക്ക് നേരെ ഗ്രൗണ്ടിലേക്ക് നേരെ കിടക്കുക. അതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. നേരെ നമ്മളിങ്ങനെ കിടന്നതിന് ശേഷം രണ്ട് ലെഗും നീസും ഇങ്ങനെ ബെൻഡാക്കി വെക്കുക. എന്നിട്ട് ഒരു നീ നേരെ സ്ട്രെയിറ്റ് ആക്കുക, മറ്റൊരു നീ അതുപോലെ തന്നെ ബെൻഡാക്കി വെക്കുക. രണ്ട് കൈ നേരെ സൈഡിലായിട്ട് പ്ലേസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ സ്ട്രെയിറ്റ് വെച്ചേക്കുന്ന ലെഗ് നേരെ മുകളിലേക്ക് ഉയർത്തുക. അതാണ് സ്ട്രെയിറ്റ് ലെഗ് റേസസ് എന്ന് പറയുന്നത്. ഇതും മാക്സിമം കൗണ്ടാണ് ചെയ്യേണ്ടത്. 1, പതുക്കെ താഴെ കൊണ്ടുപോവുക. 2, 3, 4, 5, 6, 7, and 8. നമ്മളിപ്പം ഒരു സൈഡിൽ ഫിനിഷായി കഴിഞ്ഞു. ഇതേപോലെ തന്നെ അടുത്ത ലെഗിലും ചെയ്യുക. ഇതും അതുപോലെ 10-20 കൗണ്ട്സ് ആണ് ചെയ്യേണ്ടത്. മാക്സിമം ഒരു 3-4 സെറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. നമ്മളുടെ അടുത്ത വേരിയേഷൻ ഏതാണെന്ന് പറഞ്ഞാൽ സൈറ്റ് ലെഗ് റേസസ് ആണ്. അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് ഞാനിപ്പോൾ കാണിച്ചു. ഒരു സൈഡ് കൊണ്ട് നമ്മൾ കിടക്കുക. ഒരു എൽബോ ഒരു കൈ ഇങ്ങനെ ബെൻഡാക്കി ഇവിടെ പ്ലേസ് ചെയ്യുക. രണ്ട് കാലും നേരെ ഇങ്ങനെ പ്ലേസ് ചെയ്യുക, അതായത് ഒരു കാലിൻ്റെ മുകളിലായിട്ട് അടുത്ത കാല് വെക്കുക. മറ്റേ കൈ നേരെ ഹിപ്പിൽ വെച്ച് ലോക്ക് ചെയ്യുക. എന്നിട്ട് ഈ ലെഗ് നേരെ മുകളിലേക്കാണ് ഉയർത്തേണ്ടത്. 1, 2, 3, 4, 5, 6, 7, 8. നമ്മളുടെ അടുത്ത വേരിയേഷനാണ് പ്രോൺ ലെഗ് റേസസ്. അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് ഞാനിപ്പോൾ കാണിച്ചു തരാം. നേരെ കമന്ന് കിടക്കുക. രണ്ട് എൽബോസും ഗ്രൗണ്ടിൽ ഇങ്ങനെ പ്ലേസ് ചെയ്യുക. ഇതായിരിക്കും നമ്മളുടെ പ്രോൺ ലെഗ് റേസസിന് ചെയ്യേണ്ടത്. ഇനി നേരെ ലെഗ് മുകളിലേക്കാണ് ഉയർത്തേണ്ടത്. 1, 2, 3, 4, 5, 6, 7, 8. നമ്മൾ അടുത്ത ചെയ്യാൻ പോകുന്ന വർക്കൗട്ട് വേരിയേഷൻ്റെ പേരാണ് വോൾ സിറ്റ്. പേര് പോലെ തന്നെ നമ്മുടെ ഒരു വോൾ അതല്ലെങ്കിൽ ഒരു ഭിത്തി നമ്മുടെ വീട്ടിലൊക്കെ കാണുന്ന ഒരു സംഭവം തന്നെയാണല്ലോ. അത് യൂസ് ചെയ്ത് എങ്ങനെയാണ് ഒരു വർക്കൗട്ട് ചെയ്യുന്നത് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇത് വളരെ എഫക്റ്റീവായിട്ടൊരു വർക്കൗട്ടാണ്. ഇത് ലെഗിനെ പോലെ തന്നെ നമ്മുടെ കോറും എല്ലാം സ്ട്രോങ് ആക്കാനുള്ള വർക്കൗട്ടാണ്. എങ്ങനെയാണ് ചെയ്യേണ്ടത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഒരു വോളിലേക്ക് ഒന്ന് ചാരി നിൽക്കുന്നു. നമ്മളുടെ രണ്ട് ലെഗ്സും ഒരു ഷോൾഡർ വിഡ്ത്തിൽ വെച്ചിട്ട് നേരെ ലേശം മുമ്പിലേക്ക് വെച്ചുകൊണ്ട് നമ്മൾ വോളിൽ ചാരിക്കൊണ്ട് താഴേക്ക് ഇരിക്കുകയാണ് ചെയ്യുന്നത്. താഴേക്ക് ഈ ഒരു ലെവൽ, അതായത് ഈ ഒരു 90 ഡിഗ്രി ലെവലിൽ നമ്മൾ മാക്സിമം ഇരിക്കുക. ഇങ്ങനെ തന്നെ ഹോൾഡ് ചെയ്യുക. നമ്മുടെ കൈ രണ്ടും താഴേക്ക് വെക്കുക. നമ്മുടെ ബോഡി ഫുള്ളായിട്ട് ബോളിൽ ചാരി നിൽക്കണം. ഈവൻ തല ഉൾപ്പെടെ നേരെ ചാരി വെക്കുക. എന്നിട്ട് നേരെ കൈ രണ്ട് ഫ്രീ ആയിട്ട് ഇടുക. എന്നിട്ട് എത്ര നേരം നമ്മൾ ഇങ്ങനെ ഇരിക്കാൻ പറ്റുമെന്നാണ് നോക്കേണ്ടത്. ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ ലെഗ് ചെറുതായിട്ട് ഫീൽ ആയി തുടങ്ങും. ഇത് നമ്മുടെ നീ സ്ട്രോങ് ആക്കാനും അതുപോലെ തന്നെ ലെഗ് സ്ട്രോങ് ആക്കാനും നമ്മുടെ കോറ് ടൈറ്റ് ആക്കാനും ഏറ്റവും വളരെ നല്ലതാണ്. ഒരു 10 മുതൽ 20 സെക്കൻഡോ അല്ലെങ്കിൽ 30 സെക്കൻഡ് വരെ നിൽക്കാൻ നിങ്ങൾക്ക് ശ്രമിക്കുക. ഒരു 3-4 സെറ്റ് വരെ നിങ്ങൾ ഇത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യുക. മാക്സിമം എത്രമാത്രം നിങ്ങൾ ഹോൾഡ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നു അത്രമാത്രം സ്ട്രോങ് ആവുകയാണ് നിങ്ങളുടെ ലെഗും നിങ്ങളുടെ കോറും. അപ്പോൾ ഇത്രയാണ് നമ്മൾ ചെയ്യേണ്ട വർക്കൗട്ട്സ് വീട്ടിൽ. ഇനി നമ്മൾ സ്ട്രെച്ചിങ്ങിലേക്ക് കിടക്കുകയാണ്. ഹീൽ ടു കാഫ് സ്ട്രെച്ച് എങ്ങനെയാണ് ചെയ്യേണ്ടത് പറയാം. ആദ്യം നമ്മൾ ഇതുപോലൊരു വോളിൽ നമ്മളുടെ കൈ രണ്ടും നേരെ ഭിത്തിയിലേക്ക് ഇങ്ങനെ വെക്കുക. എന്നിട്ട് രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്താണെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു ലെഗ് നേരെ പുറമോട്ടേക്ക് വെക്കുക.
ഈ ഒരു പൊസിഷനായിരിക്കും നമ്മളിരിക്കുന്നത്. എന്നിട്ട് നേരെ ഫുൾ ബോഡി മുമ്പിലേക്ക് പുഷ് ചെയ്ത് കൊടുക്കുന്നു, ഹോൾഡ് ചെയ്യുന്നു, പതുക്കെ തിരിച്ചു വരും. നമ്മൾ ഈ പുഷ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഹാംസ്ട്രിങ്, ഈ കാഫ്, ഈ ഇതെല്ലാം ഏരിയ ഒരുപോലെ നമുക്ക് സ്ട്രെച്ച് കിട്ടും. നമ്മളുടെ അടുത്ത സ്ട്രെച്ചാണ് ഹാംസ്ട്രിങ് സ്ട്രെച്ച്. അത് നമ്മൾ ഗ്രൗണ്ടിലേക്ക് ഇങ്ങനെ കിടക്കുക, രണ്ട് നീസ് ബെൻഡാക്കി വെക്കുക, ഒരു ലെഗ് നേരെ സ്ട്രെയിറ്റ് ആക്കുക, എന്നിട്ട് ആ ലെഗ് നേരെ മുകളിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് അപ്പാക്കുക. നമ്മൾ നീസിന് ബെൻഡേ കൊടുക്കുന്നില്ല, നേരെ അപ്പാക്കുന്നു. രണ്ട് കൈ നേരെ ഹാംസ്ട്രിങ്ങിൻ്റെ ഈ ഒരു ഏരിയയിൽ ഹോൾഡ് ചെയ്യുന്നു. മാക്സിമം നമ്മുടെ ബോഡിയുടെ അടുത്തേക്ക് പുള്ള് ചെയ്ത് കൊടുക്കുകയാണ്, മാക്സിമം നമ്മൾ അടുപ്പിച്ച് കൊടുക്കുകയാണ് നമ്മുടെ ചെസ്റ്റിൻ്റെ അടുത്തേക്ക്. അപ്പോഴും നമ്മുടെ ലെഗ് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇരിക്കണം. ഇപ്പോൾ ഈ ഒരു ഏരിയ ആയിരിക്കും നമുക്ക് സ്ട്രെച്ച് കിട്ടുന്നത്. കുറച്ച് നേരം ഹോൾഡ് ചെയ്യുക, എന്നിട്ട് ആ ലെഗ് താഴെ വെച്ചിട്ട് ഇതേപോലെ തന്നെ അടുത്ത ലെഗിലും ഇതുപോലെ ചെയ്യുക. ഇന്ന് ഞാൻ കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ നീ പെയിൻ ഉള്ളവരുടെ പെയിൻ എങ്ങനെ മാറ്റിയെടുക്കാം വീട്ടിലിരുന്ന് എന്ന കുറച്ച് വർക്കൗട്ടുകളും കുറച്ച് സ്ട്രെച്ചിങ്ങുകളുമാണ്. സോ എല്ലാവരും ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.